നമ്മുടെ കിളീനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് അനീഫയാണ് ഉദ്ഘാടനം നടത്താൻ പോണ. നമ്മുടെ ഷിബു ഉണ്ട്. അപ്പോൾ നോക്കിയിട്ടേക്കാം അല്ലേ? ഓക്കെ. എന്നാ കിട്ടുമോ ഷിബു? അത് പണി കിട്ടുമല്ലോ. അതിൻ്റെ ബാക്കിൽ ഗ്യാപ്പില്ലേ, അവിടെ നെറ്റ് എന്തെങ്കിലും വെച്ച് അടക്കണ്ടേ? ഭിത്തിയ ഇതുമായിട്ട് ഗ്യാപ്പ് ഉണ്ടല്ലോ, കിളി പറന്നു പോകാൻ ചാൻസ് ഉണ്ടല്ലോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ ദിവസം ഇതേപോലെ പ്രാവുംകൂട്ടിൽ ഇങ്ങനെ വന്നിരിക്കും. അന്നേരം നമുക്കിവിടെ 2 ലവ് ബേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ലവ് ബേഴ്സിനൊരു കൂടടിക്കണമെന്ന് തോന്നി. അങ്ങനെ 2 ദിവസമായിട്ട് ലവ് ബേഴ്സിൻ്റെ കൂടടിയുടെ പുറകിലായിരുന്നു. അപ്പോൾ നമ്മൾ കേജിൻ്റെ പണിയെല്ലാം തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ലവ് ബേഴ്സിൻ്റെ ഞാൻ ചെയ്ത കൂടും എങ്ങനെയാണ് കൂടടിച്ചതെന്നുള്ളതും, നമുക്ക് ലവ് ബേഴ്സിൻ്റെ കൂടടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് എനിക്ക് കിട്ടിയ ചെറിയൊരു എക്സ്പീരിയൻസാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ, ചെറിയൊരു വീഡിയോ ആണ് വീഡിയോയിലൂടെ കാണിക്കുന്നത്. മാക്സിമം ഷോർട്ടാക്കിയാണ് വീഡിയോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കേജ് അടിക്കുന്നത് നമ്മുടെ ഷിബു തന്നെയാണ്, നമ്മുടെ സുഹൃത്താണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കൊളപ്പള്ളി ലീലാമ്മേൻ്റെ ഡ്രൈവറാണ്. അപ്പോൾ ഇപ്പോൾ ഷൂട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വെൽഡിങ് പരിപാടിയൊക്കെ ഇട്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പൈപ്പ് എടുത്തിരിക്കുന്നത് അരക്കരയുടെ പൈപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അരക്കരയുടെ പൈപ്പ് എടുത്ത് അത് കട്ട് ചെയ്ത് നമ്മളിപ്പോൾ ഇത് അടിക്കുന്നതിൻ്റെ അളവ് 4-3-3 ആണ്. നമ്മൾ പെട്ടെന്നാണ് ഈ കൂടടിക്കാൻ തീരുമാനം എടുത്തത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ആരോടും അളവ് കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. എനിക്ക് തോന്നിയ ഒരു ഐഡിയയിലുള്ള കേജാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അതായത് നമുക്ക് ബാക്കിൽ ഒരു സ്പേസ് ഉണ്ടായിരുന്നു, ആ സ്പേസിൽ കൊള്ളാവുന്ന രീതിയിലുള്ള അളവ്. അപ്പോൾ നമ്മുടെ പൈപ്പ് അരക്കരയുടെ പൈപ്പ് എടുത്തിട്ടുണ്ട്. അതൊരു 3 പൈപ്പാണ് എനിക്ക് ആവശ്യമായിട്ട് വന്നത്. അരക്കരയുടെ 3 പൈപ്പ്. പിന്നെ നമ്മൾ ഇതിൽ ശരിക്കും വീതി ഇതിൻ്റെ 4-3 എന്നുള്ള 3ൻ്റെ ആവശ്യമില്ല, ഒരു 2-2.5 മതിയാവും. ഞാനിത് 3 എടുത്ത് എനിക്ക് 2 കമ്പൊക്കെ വെച്ച് കൊടുക്കാനുള്ള സ്പേസ് കൂടി കിട്ടാൻ വേണ്ടിയാണ് 4-3-3 നമ്മൾ കേജിൻ്റെ അളവ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നീളം 4, ഹൈറ്റ് 3, വീതി 3. അത് അകത്തോട്ടുള്ള വീതി 3ൻ്റെ ആവശ്യമില്ല, 2-2.5 മതിയാവും. നമ്മളിതിൽ മെഷ് ലവ് ബേഴ്സിന് ഏറ്റവും നല്ലത് അരക്കരയുടെ മെഷ് യൂസ് ചെയ്തിരിക്കുന്നത് നല്ലത്. നമുക്കിപ്പോൾ ലോക്ക്ഡൗൺ കാര്യങ്ങളൊക്കെ കൊണ്ട് അവൈലബിൾ ആയിട്ടുള്ള 1 കരയുടെ മെഷാണ് ഞാൻ എടുത്തത്. 1 കരയുടെ മെഷും ലവ് ബേഴ്സിന് പ്രശ്നമില്ല. ഒന്നുകൂടി സേഫ്റ്റി, അതായത് പാമ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടി കയറാണ്ടിരിക്കാൻ ഇച്ചിരി കൂടി സേഫ്റ്റി അരക്കരയുടെ മെഷ് എടുക്കുന്നതായിരിക്കും. ഇതിൽ നമ്മൾ മെഷ് യൂസ് ചെയ്യുന്നത് 3 സൈഡിലാണ് മെഷ് വരുന്നത്. ബാക്കി 2 സൈഡിൽ ഷീറ്റും 1 സൈഡിൽ ഭിത്തിയാണ് വരുന്നത്. അതിൽ താഴത്തും ഫ്രണ്ടിലും 1 സൈഡിലുമാണ് മെഷ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി സൈഡ് ഷീറ്റ് യൂസ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ലവ് ബേഴ്സിന് തണുപ്പ് കാറ്റടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് പ്രശ്നമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് 2 സൈഡ് ഷീറ്റ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, തണുപ്പ് കാര്യങ്ങളൊന്നും അടിക്കാണ്ടിരിക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിരിക്കുന്ന നെറ്റ് 4-3ൻ്റെ 2 പീസും 3-3ൻ്റെ 1 പീസുമാണ് ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഷീറ്റും അതേപോലെ 4-4ൻ്റെ 1, 3-3ൻ്റെ 1 ഷീറ്റുമാണ് ഇതിൽ ആവശ്യമായിട്ട്. ഇതിൽ ഷീറ്റ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന പ്ലെയിൻ കോയിൽ ഷീറ്റാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷിബുവിൻ്റെ വെൽഡിങ് വർക്ക് ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബോൾട്ട് ഇട്ട് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ മുമ്പ് നമുക്കിതിൽ പെയിൻ്റ് അടിക്കണം. അപ്പോൾ പെയിൻറ്റ് നമ്മൾ എടുത്തിരിക്കുന്ന അപ്പോക്സിയുടെ ഗ്രേ ആണ് മേടിച്ചിരിക്കുന്നത്. ഞാൻ സിൽവർ കളറാണ് തിരക്കണമെന്ന്, പക്ഷേ ഇപ്പോൾ സിൽവർ കിട്ടാനില്ല, ഞാൻ ഗ്രേ മേടിച്ചു. അപ്പോൾ അപ്പോക്സി ശരിക്കും ലാസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പോക്സി മേടിച്ചത്. ഏകദേശം 200 രൂപയ്ക്ക് ഉള്ളിൽ, 150-200 രൂപയ്ക്കുള്ളിൽ 1/2 ലിറ്ററിന് വരുള്ളൂ. 1/2 ലിറ്റർ നമുക്ക് കറക്റ്റായിട്ട് 1/2 ലിറ്റർ മതിയായിരുന്നു. അടുത്തത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേജിൻ്റെ അകത്ത് 2 മരക്കൊമ്പ് വെക്കണം. അപ്പോൾ അത് നമുക്ക് ചീവി പെയിൻ്റൊക്കെ അടിച്ച് വെക്കണം. ഞാൻ ഈ മരക്കൊമ്പ് വെക്കേണ്ടതുകൊണ്ടാണ് വീതി 2.5 എന്നുള്ള പ്ലാൻ 3 അടി എടുത്തതിൻ്റെ കാര്യം അതാണ്. പിന്നെ ബ്രീഡായി കഴിയുമ്പോൾ ഇതുങ്ങൾ തമ്മിൽ ചെറിയ സ്പേസ് ആണെങ്കിൽ കൊത്തുപിടിക്കാനൊക്കെ ഇച്ചിരി സ്പേസ് കൂടുതലുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് പറന്ന് നടക്കാനുള്ള സ്പേസൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവുന്നേ ഉള്ളൂ.
അപ്പോൾ ഇത് നമ്മൾ ഫുള്ള് പെയിൻ്റൊക്കെ അടിച്ച് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ സുഹൃത്ത് ഹനീഫയാണ്. ഹനീഫ ഒരു പ്രാവ് സ്നേഹിയാണ്. നല്ല പ്രാവ് കളക്ഷനുണ്ട്. നമ്മൾ ഇതിന് മുമ്പ് ഹനീഫയുടെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പ്രാവ് കളക്ഷനൊക്കെ ഉണ്ട്. ഒരു പെറ്റ് സ്നേഹിയാണ് ആൾ. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഫിനിഷ് ചെയ്ത് അകത്ത് കയറ്റണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടി ഒരു 8 ചട്ടി മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അടുത്തുള്ള പെറ്റ് ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. നമുക്കൊരു പീസ് 50 രൂപയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ഹോള് ഇതിന് ഭിത്തിയിൽ വെക്കേണ്ടതുകൊണ്ട് ഹോള് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഹോൾ ഇടാൻ സിമ്പിളാണ്. ഒരു ആണി വെച്ച് ചുറ്റിയൊക്കെ പതുക്കെ അടിച്ചെടുത്താൽ ഹോള് വീണോളൂ. അപ്പോൾ നമ്മൾ ചട്ടി 8 എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേജിൻ്റെ ഏകദേശം ഫിനിഷിങ് പോയിൻറ്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മേളിലെ ഷീറ്റ് പ്ലെയിൻ ഷീറ്റാണ് മേടിച്ചിരിക്കുന്നത്. അതിപ്പോൾ ഒരടി നമ്മൾ ഫ്രണ്ടിലായിട്ട് ചാടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുകൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഭിത്തിയിലായിട്ട് എടുത്ത് ഹുക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ കേജിൻ്റെ പണിയെല്ലാം തീർന്ന ഫൈനൽ രൂപം ഇതാണ്. അപ്പോൾ നമ്മൾ കേജ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് സാധാരണ എല്ലാവരും വീടിൻ്റെ ഫ്രണ്ടിലാണ് വെക്കാറ്. വീടിൻ്റെ ഏതെങ്കിലും സൈഡിലൊരു ഷോ ആയിട്ടാണ് ചെയ്യാറ്. നമ്മളത് വീടിൻ്റെ ഏറ്റവും ബാക്കിലൊരു സ്പേസ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് നമ്മൾ നമ്മുടെ കിളീനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് അനീഫാണ് ഉദ്ഘാടനം നടത്താൻ പോണ. നമ്മുടെ ഷിബു ഉണ്ട്. അപ്പോൾ നമുക്ക് ഇട്ടേക്കാം അല്ലേ? ഓക്കെ. എന്നാ കിട്ടുമോ? Follow you back to your arms, wash it all off in the river of your heart. There's a million different songs that I learned to sing, watching you bloom in the light of the moon. Your loneliness will never. അപ്പോൾ നമ്മുടെ കിളികളെല്ലാം കൂട്ടിലിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചാൽ നമ്മൾ കിളികളെ വാങ്ങിച്ചത് നമ്മുടെ അടുത്ത് തന്നെ ഒരു 1 കിലോമീറ്റർ അകലത്തിലുള്ളൊരു നമുക്കറിയാവുന്നൊരു ആളുടെ വീട്ടിൽ നിന്നാണ് കിളികളെ വാങ്ങിച്ചത്. അപ്പോൾ ഏകദേശം 3 ജോഡികളെ വാങ്ങിച്ചു. നമുക്ക് 300 രൂപ വെച്ച് പെയർ 300 രൂപ വെച്ചാണ് നമുക്ക് കിളീനെ തന്നത്. പക്ഷെ ഞാനിവിടെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ 6 മെയിലാണെന്ന് എനിക്ക് തോന്നുന്നു. 6 നീല കളർ ചുണ്ടിൽ കാണുന്നുണ്ട്. പുള്ളി അപ്പോൾ 6 മേടിച്ചപ്പോൾ ഒരു ചെറിയ കുഞ്ഞിന് വെറുതെ തന്നു. 7 കിളികൾ തന്നു. അതിൽ 7 എനിക്ക് മെയിൽ പോലെയാണ് തോന്നിയത്. അതിൽ 3 തീരെ പൊടി കിളിയുമാണ്. അപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ അത് നോക്കാം എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ കേജിന് ചിലവായിട്ടുള്ളത് 6000 രൂപയാണ് ചിലവ് വന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ.